അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ മാതാജി. വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നമോ ഭഗവതേ വാസുദേവായ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 16 അല്ലേ നമ്മള്? അതെ. ദേവാസുര ഭാവങ്ങൾ 15ാമത്തെ അധ്യായം. ഇന്നലെ നമ്മള് പുരുഷോത്തമ യോഗം കണ്ടു. എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ? വൃക്ഷം ഭൗതിക ബന്ധം, ഭൗതിക ബന്ധത്തിനെയാണ് അശ്വത്ഥത്തിന് ആ അരയാൽ വൃക്ഷത്തിനോട് ഉപമിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഛേദിച്ച് കളയണം, വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം എന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ട് 2 തരത്തിലുള്ള പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞു. തെറ്റ് പറ്റുന്നവരും തെറ്റ് പറ്റാത്തവരും. ഭൗതിക ലോകത്തിലുള്ളവർക്ക് തെറ്റ് പറ്റും, ആത്മീയ ലോകത്തിലുള്ളവർക്ക് തെറ്റ് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അഭിമാനം, മായാമോഹം, ദുസംസർഗം, സനാതനത്വത്തെ അറിഞ്ഞ് ജീവിക്കണം. അതായത് ശ്രീശ്ലോകി പറഞ്ഞില്ല. അതിൽ ഒന്നാമത്തിൽ പറഞ്ഞതാണ് 2 തരത്തിലുള്ള പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞു. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് ഏതായിരുന്നു? 17 പരമാത്മാവ് 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് വാഴുന്ന പരമാത്മാവിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ പുരുഷോത്തമൻ എന്ന് പറയാൻ കാരണം ഭഗവാനല്ല, ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനായതുകൊണ്ട് ഭഗവാന് പുരുഷോത്തമൻ എന്ന് പറയുന്നു എന്നും പറഞ്ഞു. ഇനി നമ്മള് 16ാമത്തെ അധ്യായത്തിലേക്ക് പോകുന്നത് ദേവാസുര ഭാവങ്ങള്. ചെറിയൊരു അധ്യായമാണിതും. ദേവാസുര ഭാവങ്ങൾ, ദൈവികവും ആസുരികവുമായിട്ടുള്ള ഭാവങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് വേണ്ട. 16ാമത്തെ അധ്യായത്തിന് 3 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തില് ദൈവികവും ആസുരികവുമായിട്ടുള്ള ഭാവത്തെ കുറിച്ച് പറയുന്നു. 7 മുതൽ 20 വരെ ആസുരിക സ്വഭാവത്തെ കുറിച്ച് പറയുന്നു. 21 മുതൽ 24 വരെ പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടൽ, ഇതിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് 1ാമത്തെ ഭാഗം നോക്കാം. 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളിൽ ദൈവിക ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. 26 സ്വഭാവ സവിശേഷതകൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നുണ്ട്. ആ ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കിതില് നോക്കാം. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗാവ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷു ലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാധൃതി ശൗചം അദ്രോഹാനാതിമാനിത ഭവന്തി സാമ്പദം ദൈവീ അഭിജാതസ്യ ഭാരത.
പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, സത്യം, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോൾ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സഹജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതൊക്കെ ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അതൊക്കെയാണെന്ന് നോക്കാം. ദിവ്യ ഗുണജാതരായവരെ പറ്റി അഥവാ ദൈവിക പ്രവണതയുള്ളവരെ പറ്റി പറയുമ്പോൾ അഭിജാത്യ എന്ന പദം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണ്. ദൈവികതയാർന്ന ചുറ്റുപാടുകളിൽ സന്താനോൽപാദനം നടത്തുന്നതിനെയാണ് വൈദിക ഗ്രന്ഥങ്ങൾ ഗർഭധാന സംസ്കാരം എന്ന് പറയുന്നത്. ദൈവിക ഗുണങ്ങളോട് കൂടിയ പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാർ എന്ത് ചെയ്തിരിക്കണം? സാമൂഹ്യ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട 10 നിയമങ്ങളെ അനുസരിച്ചിരിക്കണം. ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഷോഡശ സംസ്കാരത്തിൽ പറയുന്നുണ്ട് അല്ലെ, അത് പാലിച്ച് പോകുന്നതാണെങ്കിൽ എന്ത് സംഭവിക്കുന്ന പറഞ്ഞ ദൈവിക ഗുണങ്ങളോട് കൂടിയ പുത്രന്മാര് ജനിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിലെന്താ പറഞ്ഞത്? 10 നിയമങ്ങൾ പറയുന്നുണ്ട് അല്ലെ, അത് ലാസ്റ്റ് നമുക്ക് പറയാം. ദംഭോധർപ്പോപിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പൊ ഈ 26 ഗുണങ്ങൾ നമ്മൾ എന്താ പറഞ്ഞത്? ദൈവിക ഗുണങ്ങളാണ്. ഇനി അടുത്തത് പറയുന്നത് അഹങ്കാരം, ഗർവം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ ആസുരിക ഗുണങ്ങളാണെന്ന് പറയുന്നത്. ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇത് ആസുരിക ഗുണങ്ങളാണ്. ഈ ശ്ലോകം നരകത്തിലേക്കുള്ള രാജവിധിയെ ചിത്രീകരിക്കുന്നു. മാതൃഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാകുന്നതോടുകൂടി തന്നെ ആർജിക്കപ്പെടുന്നതാണ് ഈ ആസുരിക ഗുണങ്ങൾ. വളരും തോറും ഈ ദുർഗുണങ്ങളും കൂടുതൽ വെളിവാക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുച സമ്പദം ദേവി അഭിജാതസ്യ പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അഭൗതിക ഗുണങ്ങള് എന്തിനു കാരണമാകുന്നതാണ്? മുക്തിക്ക് കാരണമാകുന്നതാണ് അഭൗതിക ഗുണങ്ങള്. അതേപോലെ തന്നെ ആസുരിക ഗുണങ്ങളാണ്, ആസുരിക സ്വഭാവം എന്താണ്? ബന്ധനത്തിന് കാരണമാകുന്നതാണ്. ബന്ധനത്തിന് കാരണമാകുന്നതാണ് ആസുരിക സ്വഭാവങ്ങൾ, ആസുരിക ഗുണങ്ങൾ. അപ്പൊ അർജുനനോട് പറയാണ്, നീ എങ്ങനെയാണ് ദൈവിക ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട കാര്യമില്ല, നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ്, ആസുര പ്രകൃതിയോടെ ജനിച്ചവനല്ല നീ എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ ധൈര്യപ്പെടുത്തുന്നു. യുദ്ധത്തിലേർപ്പെട്ടു എന്നത് അർജുനന്റെ ആസുര സ്വഭാവത്തെയല്ല വെളിപ്പെടുത്തുന്നത്. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണെന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ആസുര സ്വഭാവം. അതിനാൽ അർജുനനെ വിഷാദിക്കാൻ ഒരു കാരണമില്ല. അപ്പോ അർജുനനെ സംബന്ധിച്ച് അർജുനൻ ദൈവിക ഗുണത്തിൽ പിറന്നവനാണ്. അതുകൊണ്ട് അർജുനനെ വിഷമിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ പറയുന്നു. അർജുനൻ ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമ്പോഴാണ് അർജുനൻ എന്ത് സംഭവിക്കുന്നത്? ആസുരിക സ്വഭാവം വരുന്നത്. അതുകൊണ്ട് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അർജുനന്റെ ഉത്തരവാദിത്വം. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ശരിക്കും? കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട്.
ദൗഭൂതസർഗലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ്ച പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ കുറിച്ച് വിവരിക്കാം. അപ്പോൾ എല്ലാ സൃഷ്ടികളും ഒന്നുകിൽ ആസുരം അല്ലെങ്കിൽ ദൈവികം, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലാണ് എല്ലാം പെടുന്നത്. അപ്പൊ ഞാനിപ്പോ ദൈവികമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ച് വിസ്തരിച്ചു പറഞ്ഞു. ഇനി ആസുരങ്ങളായവയെ കുറിച്ച് പറഞ്ഞു തരാം. ഈ ലോകത്തിൽ എല്ലാ സൃഷ്ടികളും രണ്ടു തരത്തിൽ വരും, ഒന്നിലെ ആസുര്യം അല്ലെങ്കിൽ ദൈവികം. ഇപ്പൊ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ആസുരത്തിനെ കുറിച്ച്, ദൈവികങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നു. ഇനി ആസുരങ്ങളെ കുറിച്ച് പറഞ്ഞു തരാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ രണ്ട് സൃഷ്ടിയാണ്, ഒന്ന് ദൈവികം ഒന്ന് ആസുരികം. അപ്പൊ അതില് ഇനി ദൈവികത്തിനെ കുറിച്ചും പറഞ്ഞു. ഇനി ആസുര സ്വഭാവത്തെ കുറിച്ച് പറയാണ്. ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം ഒരാളുടെ പ്രവൃത്തി. ഇതിനെ ദിവ്യമായ മനോഭാവം എന്ന് പറയാം. വേദോക്ത പ്രമാണങ്ങളായ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാര്? ആസുര സ്വഭാവികൾ. അപ്പൊ ഒരു ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരത്തിൽ പ്രവർത്തിക്കുന്നവനാണ് ആര്? ഈ ആസുര സ്വഭാവികൾ എന്ന് പറയുന്നത്. ഇനി ആസുരിക സ്വഭാവത്തെ കുറിച്ച് പറയുന്നതാണ് ഭഗവാൻ. പ്രവൃത്തിഞ്ച നിവർത്തിഞ്ച ജനാനാവിതുരാസുരഃ ന ശൗചം നാപി ചാചാരോ നാ സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതൊന്നും ആസുര സ്വഭാവികൾക്ക് അറിയാൻ സാധിക്കില്ല. വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ ഒന്നും ആർക്കില്ല, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകുന്നില്ല. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് അവർക്ക് അറിയില്ല. കാരണം അവർ അജ്ഞരാണ്. അവർക്ക് എന്തില്ല? ശാസ്ത്രങ്ങളെ കുറിച്ച്, ശാസ്ത്രഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവൊന്നും അവർക്കില്ല. അതുകൊണ്ട് തന്നെ നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധത ഉണ്ടാവില്ല, വിശുദ്ധി ഉണ്ടാവില്ല. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നും അവർക്ക് അറിയാൻ സാധിക്കില്ല. കുളി, പല്ല് തേപ്പ്, വസ്ത്രം മാറ്റൽ മുതലായവ പതിവായി ശരീരം ശുദ്ധീകരിക്കുന്നതിന്, ശരീരം ശുദ്ധമാക്കി വെക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് ബാഹ്യശുദ്ധി. ആന്തരിക ശുദ്ധി എന്ന് പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുക, സ്മരിക്കുകയും ചെയ്യുന്നത്. ഈ രണ്ടു തരം ശുചിത്വത്തെയും ആസുര സ്വഭാവികൾ ഇഷ്ടപ്പെടുകയും അനുസരിക്കുകയും ചെയ്യുന്നില്ല. അപ്പൊ ശുചിത്വം എന്ന് പറയുന്നത് ആന്തരിക ശുചിത്വം വരും, ബാഹ്യ ശുചിത്വം വരും. ഇത് രണ്ടും ആര് ചെയ്യണ്ടാവില്ല? ആസുരിക സ്വഭാവികൾ ചെയ്യണ്ടല്ല. ശരീരത്തിന് ശുദ്ധമാക്കി വെക്കുക, അതുപോലെ തന്നെ ആന്തരിക ശുചിത്വം അത് നമ്മൾ എങ്ങനെ നടത്തുന്നത്? നാമജപത്തിലൂടെയും ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെയും സ്മരിക്കുന്നതിലൂടെയും. പക്ഷെ അതും ആര് ചെയ്യണ്ടാവില്ല? ഈ ആസുരിക സ്വഭാവികള് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ ഇത് രണ്ടും ആര് ചെയ്യില്ല? ആസുര സ്വഭാവത്തിലുള്ളവർ അനുസരിക്കുന്നില്ല. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഖൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എങ്ങനെയാണ്? അസത്യമാണ്, അടിസ്ഥാനരഹിതമാണെന്നാണ് ആര് പറയുന്നത്? ഈ ആസുര സ്വഭാവികൾ പറയുന്നത്. പിന്നെ മാത്രമല്ല അതിനെ നിയന്ത്രിക്കാൻ ഒരു ഈശ്വരൻ അത് ഇല്ലാന്നും അവര് പറയുന്നു. മാത്രമല്ല അവിടെ എന്താണ് ലക്ഷ്യം? എല്ലാവരുടെയും ലൈംഗികമായ അഭിലാഷം മാത്രമാണ് എല്ലാവരുടെയും ഉൽപ്പത്തിക്ക് കാരണം. എല്ലാത്തിന്റെയും ഉൽപ്പത്തിക്ക് കാരണം കാമമല്ലാതെ വേറൊന്നും കാരണമായിട്ടില്ല എന്നാണ് ആര് വിശ്വസിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നത്. ആസുര സ്വഭാവികൾക്ക് പ്രപഞ്ച സൃഷ്ടിയെ പറ്റി പൂർണ്ണമായ അറിവില്ലെന്ന് തന്നെ പറയാം. ഓരോരുത്തർക്കും തന്റേതായ സിദ്ധാന്തമാണുള്ളത്. അവരുടെ ദൃഷ്ടിയിൽ ധർമ്മശാസ്ത്രങ്ങളുടെ ഭാഷ്യങ്ങളെല്ലാം മെച്ചപ്പെട്ടവ തന്നെ. ധർമ്മഗ്രന്ഥങ്ങളുടെ അനുശാസനങ്ങളിൽ അവർക്ക് വിശ്വാസമില്ല. അപ്പൊ ആസുര സ്വഭാവികൾക്ക് എന്തില്ല? ഈ പ്രപഞ്ചത്തെ കുറിച്ചും പ്രപഞ്ച സൃഷ്ടിയെ കുറിച്ചും അതിന്റെ ഉൽപ്പത്തിയെ കുറിച്ചും ഒന്നും അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല. ബേസിക് എന്താണ് കാരണം? അവര് അജ്ഞാനികളാണ്. അപ്പൊ അതുകൊണ്ട് അവര് അവരുടേതായ രീതിയിൽ ഓരോ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നു, അവരതിനനുസരിച്ച് പറയുന്നു, പ്രവർത്തിക്കുന്നു. ഭഗവാനെ വിശ്വസിക്കുന്നില്ല, ഒന്നിലും വിശ്വസിക്കുന്നില്ല. ധർമ്മഗ്രന്ഥങ്ങളെ കുറിച്ചോ ശാസ്ത്രങ്ങളെ കുറിച്ചോ ഒന്നും അവര് വിശ്വസിക്കാത്തവരാണ് ഈ ആസുരിക സ്വഭാവത്തില് ഉള്ളവര്.
ഏതാം ദൃഷ്ടീമവഷ്ടഭ്യ നഷ്ടാത്മനൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോഹിതഃ. ഈ നിഗമനങ്ങളെല്ലാം പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായി ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങളെല്ലാം പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ടവരും അസുര സ്വഭാവത്തിലുള്ള ഈ അല്പബുദ്ധികൾ എന്ത് ചെയ്യാണ്? ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിൽ ഏർപ്പെട്ടു പോകും. അപ്പൊ അവര് ഇവരുടേതായിട്ടുള്ള നിഗമനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ലോകം നശിക്കാൻ കാരണമായിട്ടുള്ള ക്രിയകളിൽ ഇവര് ഏർപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ആധുനിക ലോകത്തിന്റെ വൻ നേട്ടമായി കരുതുന്ന അണ്വായുധത്തെ കുറിച്ച് ഈ ശ്ലോകം പരോക്ഷമായി പ്രവചിച്ചിരിക്കുന്നു. അപ്പൊ അണ്വായുധം അതൊരിക്കലും എന്തില്ല, അത് നമുക്ക് ഉപയോഗത്തിനുള്ളതല്ല, സംഹാരത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിപ്പെട്ടിട്ടുള്ളതാണ് അതല്ലേ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളത് കൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലും ഗുണം ഉണ്ടാകുന്നില്ല, അത് നാശം വിതയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈശ്വര വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് ഈ മനുഷ്യ സമൂഹത്തില് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ കണ്ടുപിടിച്ചത്. അതൊരിക്കലും എന്തിനു സഹായിക്കുന്നതല്ല, ക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടിയുള്ളതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത്വസാഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരാഭിമാനം എന്നിവയിൽ മുഴുകിയും വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പോൾ ഇവര് അടക്കാനാവാത്ത കാമം, ആഗ്രഹം കൊണ്ടും പിന്നെ അവരുടെ ദമ്പം, ദുരഭിമാനം ഇതിലൊക്കെ മുഴുകിക്കൊണ്ട് ഈ ആസുരിക സ്വഭാവികൾ എന്ത് ചെയ്യും? ക്ഷണികമായ കാര്യങ്ങളിൽ ആകൃഷ്ടരായിട്ട് വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ അതൊക്കെ ചെയ്തുകൊണ്ട്, അതായത് നമ്മൾ ഈ പറയുന്ന 4 യമനിയമങ്ങളിൽ പറയുന്ന പ്രവർത്തികൾ, അത്തരത്തിലുള്ള ധർമ്മത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആര് ശ്രമിക്കും? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്യുന്നു. എങ്കിലും ലോകം ചില കൃത്രിമ ഉപായങ്ങൾ കൊണ്ട് അവർക്ക് പൊള്ളയായൊരു ബഹുമതി സൃഷ്ടിച്ചു കൊടുക്കുന്നു. നരകത്തിലേക്ക് വഴുതിയിറങ്ങുമ്പോഴും തങ്ങൾ ശരിക്കും മുന്നേറുകയാണെന്ന് അവർ കരുതുന്നു. അപ്പൊ അവർ ഒരിക്കലും അറിയുന്നില്ല അവരെങ്ങനെയാ പോകുന്നത്, നരകത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവര് എന്താ വിചാരിക്കുന്നത്? അവര് ശരിക്കും മുന്നേറുന്നാണ് അവര് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് അവര് പോകുന്നത്, അവര് മുന്നിലേക്കാണ് പോകുന്നതെന്നാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവര് ചിന്തിക്കുന്നത്. ചിന്താമാ പരിമേയം ച പ്രളയാന്താമുപാശ്രിതഃ കാമാപഭോഗ പരമാ ഏതാ വിധിതി നിശ്ചിതഃ ആശാപാശശതൈർബദ്ധ കാമക്രോധാപരായണഃ ഈഹന്തേ കാമഭോഗാർത്ഥം അന്യേയാനർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ ആവശ്യമെന്ന് അവർ കരുതും. അവരെന്താ കരുതുന്നത്? ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണം കൊണ്ട് തന്നെ ജീവിതത്തിന്റെ അവസാനം വരെ അവരെന്ത് ചെയ്യേണ്ടി വരും? വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. കാരണം അവര് അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ടുകൊണ്ട് ഈ കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ട് ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യേണ്ടി വരും? ധനം സമ്പാദിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അവരെന്താ ചിന്തിക്കുന്നത്? ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ പ്രധാന ആവശ്യം അതാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ്? നമ്മൾ പലപ്പോ പ്രയാസം അനുഭവിക്കേണ്ടി വരും. പലപ്പോഴും നമ്മളെ ആഗ്രഹങ്ങൾ അതേപോലെ നടന്നില്ലെങ്കിൽ നമുക്ക് എന്താണ്? പ്രയാസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് നടക്കുന്നത് വരെ നമുക്ക് വ്യാകുലതപ്പെട്ടുകൊണ്ടായിരിക്കും നമ്മൾ കഴിഞ്ഞുകൂടേണ്ടി വരുന്നത്. ഇതൊക്കെ ആർക്കാ വരുന്നത്? ഇതൊക്കെ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ കാണുന്നതാണ് ഇതെല്ലാതും. ആസുര സ്വഭാവി ഈശ്വരനിലോ തന്നിൽ തന്നെയോ പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുന്നു. തന്റെ ഹൃദയത്തിൽ തന്നെ ഒരു സാക്ഷി കുടികൊള്ളുന്നുവെന്ന് അയാൾക്ക് അറിഞ്ഞുകൂടാ. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും പരമാത്മാവ് സാക്ഷിയാണ്. ഉപനിഷത്തിൽ പറയുന്നത് 2 പക്ഷികൾ ഒരു വൃക്ഷത്തിന്മേലുണ്ട്. ഒന്ന് ശാഖ തോറും പറന്ന് കയ്പും മധുരവുമുള്ള ഫലങ്ങൾ ഭുജിക്കുകയാണ്, മറ്റേതാകട്ടെ സാക്ഷിയായി നിലകൊള്ളുന്നു. അപ്പോൾ ഈശ്വരനിൽ അല്ലെങ്കിൽ പരമാത്മാവിൽ വിശ്വസിക്കാത്തത് കൊണ്ട് തന്നെ ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ട് മാത്രം പാപകർമ്മങ്ങൾ ചെയ്യുമാര്? അസുര സ്വഭാവികള്. അപ്പോ അവർക്കൊരിക്കലും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും ഈ പരമാത്മാവ് സാക്ഷിയാണെന്നും അവരറിയുന്നില്ല. കാരണം നമുക്കറിയാവുന്നതാണല്ലോ, ഒരു വൃക്ഷത്തിന്റെ
വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികളെ പോലെയാണ് പറയുന്നത്. ഒന്ന് ജീവാത്മാവ്, ഒന്ന് പരമാത്മാവ്. ജീവാത്മാവ് മധുരമുള്ള ഫലങ്ങൾ ഇങ്ങനെ ഭുജിച്ചുകൊണ്ട് അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കും. പക്ഷെ പരമാത്മാവ് എങ്ങനെയാണ്? സാക്ഷിയായിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. ഈ ചെയ്യുന്ന എല്ലാതും നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് ആര്? പരമാത്മാവ്. അത് പക്ഷെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇതമത്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമപ്സീതാമപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതാ ശത്രുർഹനിഷ്യേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിത്തോഹം ബലവാൻ സുഖി ആഠോ ബീജനവാനസ്മി കോന്യാസ്തി സാദൃശ്യോ മയാ യക്ഷ്യേ ദാസ്യാമി മോക്തിഷേത് ഇതി ജ്ഞാനാവിമോഹിതഃ. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, ഞാൻ ഭാവിയിൽ അത് കൂടിക്കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനി ഉള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ് ഞാൻ. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ ഇവിടെ ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്. അപ്പൊ എന്താ പറയുന്നത്? ആസുര സ്വഭാവം വിചാരിക്കുന്നത്, എനിക്ക് ഇന്ന് കുറെ ധനമുണ്ട്, അപ്പോ ഞാൻ ആ പദ്ധതികൾ അനുസരിച്ച് ഇനിയും ഞാൻ ധനം ശേഖരിക്കും. എനിക്ക് ഇപ്പൊ ഇത്രയുണ്ട്, ഇനി ഞാനത് പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ച് എനിക്ക് കുറെ കൂടിക്കൊണ്ടുവരും. പിന്നെ നമ്മൾ വിചാരിക്കുകയാണ് അയാൾ എന്റെ ശത്രുവാണ്, അയാൾ എനിക്ക് കൊല്ലാൻ സാധിക്കും, എനിക്കുള്ള ശത്രുക്കളെ മുഴുവൻ ഞാൻ കൊല്ലും, എല്ലാറ്റിന്റെ ഉടമ ഞാൻ തന്നെയാണ്, എനിക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്, ഞാൻ ബലവാനാണ്, സന്തുഷ്ടനാണ്, സമ്പന്നനാണ്. അപ്പോ എന്നെക്കാളും സന്തോഷത്തിൽ ആരാണുള്ളത്? അങ്ങനെ ഒക്കെ ആര് ചിന്തിക്കും? ഈ ആസുര സ്വഭാവത്തിലുള്ള, അതായത് എല്ലാം ആരുടെ കഴിവാണ്? എന്റെ മാത്രം കഴിവുകൊണ്ടാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? ആസുര സ്വഭാവം വിചാരിക്കുന്നത്. അവിടെ ഭഗവാന് യാതൊരു പങ്കുമില്ല, എല്ലാതും എന്റെയാണ്, ഞാൻ മാത്രമാണ് എല്ലാത്തിനും കാരണം, ഞാൻ അതിനു വേണ്ടി പ്രവർത്തിക്കുന്നു, എനിക്കതൊക്കെ കിട്ടുന്നു. ഭഗവാൻ അവിടെ യാതൊരു പങ്കുമില്ല എന്നാണ് ആര് വിചാരിക്കുന്നത്? ഈ ആസുര സ്വഭാവി വിചാരിക്കുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാലാസമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷുജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ അങ്ങനെ പലവിധത്തിലുള്ള ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞുകൊണ്ടും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിക്കൊണ്ടും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിക്കൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കും? അവര് നരകത്തില് വീഴുന്നു. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഇവിടെ ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ ഈ തരത്തില് ഈ ആസുരിക സ്വഭാവികൾ എന്താണ്, പലതരത്തില് ചിന്തിച്ച് തൻ്റെതായ രീതിയിൽ എന്താണ് പറയുക, എല്ലാം കണക്ക് കൂട്ടി ഓരോന്ന് ചെയ്ത് അവരെന്താണ് ആ ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ അത്യാസക്തരായി അവര് അതിനു വേണ്ടിയിട്ട് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഓരോരോ പ്രവർത്തികൾ ചെയ്ത് അവരെന്ത് സംഭവിക്കും? അവർക്ക് നരകത്തിൽ ചെന്ന് വീഴേണ്ടതായിട്ട് വരും. ആസുര പ്രകൃതിയിലുള്ള ഓരോ മനുഷ്യനും വിചാരിക്കുന്നു മറ്റുള്ളവരെ എല്ലാം ബലി കഴിച്ചും തനിക്ക് സുസുഖം ജീവിക്കാൻ കഴിയുമെന്ന്. തങ്ങൾ തന്നെയാണ് പരമേശ്വരൻ. അസുരന്മാർ ചിന്തിക്കുന്നത്. അപ്പൊ അസുരന്മാര് വിചാരിക്കുന്നത്, അവരെന്താ ചിന്തിക്കുന്നത്? മറ്റുള്ളവരെ ബലി കഴിച്ചിട്ടായാലും ഞങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും, ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുര സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നത്.
അപ്പൊ അവരെങ്ങനെയാ പറയണത്? മറ്റുള്ളവരോട് പറയുന്നത്, നീ എന്തിനാണ് മറ്റൊരിടത്ത് ഈശ്വരനെ തേടുന്നത്? നീ തന്നെ ഈശ്വരനല്ലേ, നിനക്ക് ഇഷ്ടം പോലെ എല്ലാം ചെയ്യാൻ സാധിക്കുമല്ലോ, ഈശ്വരനിൽ വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് ഇവര് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ചെയ്യുന്നത്. ആരാണ്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുക. അതായത് സ്വയം നമ്മൾ തന്നെയാണ് ഈശ്വരൻ എന്നാണ് ഇവര് പറയുന്നത്. ഹരേ കൃഷ്ണ, എന്റെ സൗണ്ട് ബ്രേക്ക് ആവുന്നുണ്ടോ? ഇല്ല, കേക്കുന്നുണ്ട്. അത് ആ കുട്ടിക്ക് സമയത്ത് ചിലപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട് മാതാജി. ഓക്കെ ക്ലിയറാണ്. ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള പ്രയാണത്തെ സംബന്ധിച്ചാകട്ടെ യജ്ഞങ്ങളുടെ സ്വാർത്ഥതയെ അയാൾ നിരാകരിക്കും. തങ്ങൾക്ക് പ്രത്യേകമായൊരു യജ്ഞ പ്രക്രിയ കണ്ടുപിടിക്കാമെന്നും ഉപരിലോകത്തെത്താൻ ഉപയുക്തമായൊരു യന്ത്രം കണ്ടുപിടിക്കാമെന്നും ആസുര സ്വഭാവികൾ വിചാരിക്കുന്നു. ഇതിന് പറ്റിയ ഉദാഹരണം രാവണൻ. ഇപ്പൊ ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവര് എന്താ പറയാ, പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോ അവരെന്താ ചിന്തിക്കുന്നത്? യജ്ഞങ്ങളുടെ സാർത്ഥകതയെ അവര് നിരാകരിക്കും. അപ്പൊ നമ്മൾ ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമായിരിക്കില്ല അവർ യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നത്. അവരുടേതായ രീതിയിൽ അതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ആ രീതിയിലായിരിക്കും ഇവരത് ചെയ്യാൻ ശ്രമിക്കുന്നത്, യജ്ഞ പ്രക്രിയകളൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല ഉപരിലോകങ്ങളിലേക്ക് എത്താനായിട്ട് ഒരു യന്ത്രം വരെ കണ്ടുപിടിക്കാമെന്നും ആര് വിചാരിക്കും? ഈ ആസുരിക സ്വഭാവികൾ വിചാരിക്കും. അതിന് ഉദാഹരണം രാവണൻ എന്ത് ചെയ്തു? സ്റ്റെപ്പ് കോണി ഉണ്ടാക്കിയില്ലേ എവിടേക്ക് പോകാനായിട്ട്? ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാനായിട്ട് സ്റ്റെപ്പ് കോണിപ്പടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെയാണ് ആര് ചെയ്യുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരൊക്കെ ചെയ്യുന്നത്. ആത്മസംഭാവിത സ്തബ്ധ ധനമാനാമദാനിതഃ യജന്തേ നാമ യജ്ഞൈസ്തേ തംപോനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായ സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ മോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ നിഷേധികളായിട്ട്, സ്വയം സംതൃപ്തരായിട്ട്, സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായിട്ട് അഹങ്കാരത്തോടെ ഇവർ ചിലപ്പോൾ എന്ത് ചെയ്യും? ഈ വൈദിക വിധികളൊന്നും അനുസരിക്കാതെ തന്നെ പേരിന് ചിലപ്പോൾ എന്ത് ചെയ്യും? ഒരു യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അതായത് നമ്മുടെ ശാസ്ത്രങ്ങളിലൊന്നും പറയാത്ത തന്നിഷ്ടപ്രകാരം, അവരുടെ ആഗ്രഹപ്രകാരം, അവർക്ക് തോന്നിയ പോലെ അവരെന്ത് ചെയ്യും? പേരിന് വേണ്ടിയിട്ട് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. തനിക്ക് വേണ്ടുന്ന വഴി താനുണ്ടാക്കണം, ഏവരും അവശ്യം നടക്കേണ്ടതായ ഒരു മാർഗമില്ല തന്നെ എന്നാണ് അവർ കരുതുന്നത്. അത്തരം വൈദിക വിധികളോടുള്ള അവജ്ഞയെ സൂചിപ്പിക്കുന്നു. അവിധിപൂർവകം എന്ന വാക്ക് അജ്ഞാനത്തിന്റെയും വ്യാമോഹത്തിന്റെയും ഫലമായിട്ടാണ് ഈ മനോഭാവം ഉണ്ടാകുന്നത്. അപ്പൊ ഇവരെന്താ പറയുന്നത്? നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം, നമ്മുടെ വഴി നമ്മൾ തന്നെ ഉണ്ടാക്കണം, ആവശ്യം നടക്കേണ്ടതായിട്ട് ഒരു മാർഗവുമില്ല. നമുക്ക് ആവശ്യം ഉണ്ടെങ്കിൽ നടക്കേണ്ടതായിട്ട് വേറൊരു മാർഗം എന്താ പറയാ, നമുക്ക് ആവശ്യം നടക്കേണ്ടതായ ഒരു മാർഗമില്ല തന്നെ, ഏവരുടെ ആവശ്യം നടക്കേണ്ടതായിട്ട് ഒരു മാർഗവും ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വഴി നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ ചെയ്യണം എന്നാണ് ആര് കരുതുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് കരുതുന്നത്. അത് ദൈവവിധികളോടുള്ള അവജ്ഞതയാണിത് സൂചിപ്പിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് അവിധിപൂർവകം, വിധിപ്രകാരമല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുക. അതാണ് അവിധിപൂർവകം എന്ന വാക്കിവിടെ സൂചിപ്പിക്കുന്നത്. അജ്ഞാനത്തിന്റെ വ്യാമോഹത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു മനോഭാവം ഉണ്ടാകുന്നത്. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതഃ മാമാത്മാ പരദേഹേഷു പ്രതിഷ്യന്തോപി സൂയക. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ അസുരന്മാര് മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയിൽ സംഭ്രാന്തരായിക്കൊണ്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനോട് എന്താണ് ഈർഷ്യാലുക്കളായിട്ട് അവരുടെ ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തങ്ങളുടെ ശരീരത്തിലും പിന്നെ അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനോട് ഈർഷ്യാലുക്കളായിട്ട് അവരെന്ത് ചെയ്യും? ധർമ്മത്തെ, ശരിയായിട്ടുള്ള ധർമ്മത്തെ പഴിക്കും. കാരണം ആസുരിക സ്വഭാവത്തിലുള്ളവര് അവർക്ക് എന്താണ്? മിഥ്യാഹങ്കാരമാണ്, ഗർവ്, കാമം, ക്രോധം ഇതൊക്കെ ആരിലുണ്ടായിരിക്കും? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ ഉണ്ടായിരിക്കും. അങ്ങനെ അവര് ഭഗവാനോട് ഈർഷ്യാലുക്കളായിട്ട് സ്വന്തം ശരീരത്തിലും പിന്നെ മറ്റുള്ളവരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനോട് ഈർഷ്യാലുക്കളായി തീർന്നിട്ട് ചെയ്യും? ആ ധർമ്മത്തെ അവര് പഴിക്കും. ധർമ്മത്തിന്റെ വഴി അവര് പോകുന്നേ ഇല്ല.
ഈശ്വരന്റെ അതീശത്തെ സദാ എതിർക്കുന്ന ആസുര സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നില്ല. അവര് ഒരിക്കലും ശാസ്ത്രങ്ങളെ ഒന്നും വിശ്വസിക്കുന്നില്ല. പരമാത്മാവിനെ കുറിച്ച്, ആ പരമപുരുഷനെ കുറിച്ച് ഈർഷ്യാലുക്കളാണ് അവർ. അവരുടെ ദുരഭിമാനവും ശക്തിയും സമ്പാദിച്ചു കൂട്ടിയ ധനവുമാണ് ഇതിന് കാരണം. അപ്പൊ ഇതിന് കാരണം എന്താണ്? അവരൊരിക്കലും ഭഗവാനെ വിശ്വസിക്കുന്നില്ല. ഭഗവാൻ അവര് എന്താ പറയാ, ഭഗവാൻ അവരൊട്ടും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഭഗവാന് അങ്ങനെ ഒരു ശക്തിയെ കുറിച്ച് തന്നെ അവർ ചിന്തിക്കുന്നില്ല. എന്താ കാരണം? അതിന് അവരുടെ ദുരഭിമാനം, പിന്നെ അവർ സമ്പാദിച്ചു കൂടിയ ധനം, ശക്തി, ഇതൊക്കെ കാരണം കൊണ്ട് ഒരിക്കലും അവർ ഭഗവാൻ എന്ന ആ ഒരു ശക്തിയെ കുറിച്ച് ചിന്തിക്കുന്നില്ല. താനേഹം ദിഷിത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ഷിപാമ്യജസ്രമശുഭാൻ ആസുരീഷേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായി മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇനി ഭഗവാൻ എന്താ ചെയ്യണത്? ഇത്തരത്തിലുള്ള ആസുര സ്വഭാവികളെ ഭഗവാൻ, അല്ലെങ്കിൽ മനുഷ്യ അധമന്മാരെ, ഈ ദുർബുദ്ധികളായിട്ടുള്ള മനുഷ്യ അധമന്മാരെ ഭഗവാൻ ആസുര യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുക. അപ്പൊ ഇവർ എപ്പോഴും എവിടെ തന്നെ ജനിച്ചുകൊണ്ടിരിക്കും? ആസുര യോനികളിൽ തന്നെ ആയിരിക്കും ഇവർക്ക് ജനിക്കേണ്ടതായിട്ട് വരുന്നത്. ഇവർക്കൊരിക്കലും എന്താ പറയാ, ദൈവിക ഗുണത്തിൽ ഇവർക്ക് ജനിക്കാൻ സാധിക്കുന്നില്ല. ഇത്തരത്തിൽ സ്വഭാവം ഉള്ളവരെപ്പോഴും ആസുര യോനിയിൽ തന്നെയായിരിക്കും ജന്മം എടുക്കേണ്ടി വരുന്നത്. വ്യക്തിഗത ജീവാത്മാവ് മരണത്തിന് ശേഷം ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ പ്രവേശിക്കപ്പെടുന്നുവെന്നും അവിടെ വെച്ച് പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേകമായ ഒരു ശരീരം കൈക്കൊള്ളുന്നുവെന്നും ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ നാം കാണുന്നത്. ഈ ജീവികളെല്ലാം ആകസ്മികമായി ജനിക്കുകയല്ല, എല്ലാം ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്. ഇപ്പൊ വ്യക്തിഗത ജീവാത്മാവ് മരണത്തിന് ശേഷം ജീവാത്മാവ് എന്താ സംഭവിക്കുന്നത്? വീണ്ടും വേറൊരു മാതാവിന്റെ ഗർഭത്തിൽ പ്രവേശിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്ത പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ മേൽനോട്ട പ്രകാരം നമുക്ക് വേറൊരു ശരീരം കൈക്കൊള്ളാൻ സാധിക്കും എന്ന് 3-ാം സ്കന്ധത്തില് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ എന്താണ് പറയണത്? അതും എങ്ങനെയാണ് പറയണത്? ആരുടെ ശക്തിയാണ്? ഭഗവാന്റെ ശക്തിയുടെ ക്രമീകരണമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആസുരിക സ്വഭാവത്തിൽ ഉള്ളവരാണെങ്കിൽ അവർക്ക് എന്തിനെ സാധിക്കുന്നുള്ളൂ? വീണ്ടും ആസുരിക യോനിയിൽ തന്നെയാണ് അവര് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നതെന്നും ഇവിടെ നമുക്ക് ഭഗവാൻ പറയാണ്. ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമാ പ്രാപൈവ കൗന്ദേയ തതോ യാന്തീധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ളവര്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് അനേകം തവണ ആസുര യോനിയിൽ ജന്മമെടുത്താലും അവർക്ക് ഒരിക്കലും എന്ത് സാധിക്കുന്നില്ല? ഭഗവാന്റെ അടുത്തെത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് അവര് താഴ്ത്തപ്പെടാണ് ചെയ്യുന്നത്. വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് അവര് പോയിക്കൊണ്ടേയിരിക്കും. ആരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. ഭഗവാൻ ആരോടും വിദ്വേഷമില്ല. അസുര ഗുണങ്ങളെ ജീവിതത്തിന്റെ അധോതലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണം മാത്രമാണ്. ചിലപ്പോൾ അദ്ദേഹം ആസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. ഭഗവാനാൽ കൊല്ലപ്പെട്ടവൻ മുക്തി നേടുന്നുവെന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൊല്ലപ്പെടുവാൻ ഭാഗ്യമുണ്ടായ ആസുര സ്വഭാവികളോട്, അതായത് രാവണൻ, കംസൻ, ഹിരണ്യകശിപുവിനോട് അദ്ദേഹം കനിവ് കാണിച്ചു. അപ്പൊ ഭഗവാൻ ആരോടും എന്തില്ല? വിദ്വേഷമില്ല. അപ്പൊ ഭഗവാൻ അസുര ഗണങ്ങളെ ജീവിതത്തിന്റെ അധോതലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണം മാത്രമാണെന്ന് പറയുന്നത്. അപ്പൊ ആസുര സ്വഭാവത്തിലുള്ളവരെ നിഗ്രഹിക്കുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ ഭഗവാനാൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാല് അവർക്ക് എന്താണ്? മുക്തി നേടാൻ സാധിക്കുമെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനാണ് അവരെ വധിക്കുന്നതെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ട് എന്ത് കിട്ടും? ഭഗവാന്റെ കൈകൊണ്ട് അവർക്ക് മരണം സംഭവിച്ചാൽ അവർക്ക് മുക്തി കിട്ടും, സാധിക്കും. അതിന് രാവണനും കംസനും ഹിരണ്യകശിപും ഒക്കെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് വീണ്ടും ജീവിതത്തിന്റെ അധോതലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതും എന്താണ്? ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണം മാത്രമാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി പരമോന്നതമായ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടലിനെ കുറിച്ച് പറയുന്നത്, ത്രിവിധം നരകസ്യേത്യം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്.
കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കുക. അപ്പൊ 3 കവാടങ്ങളാണ് നരകത്തിനുള്ളത്: കാമം, ക്രോധം, ലോഭം. ഈ 3ഉം എന്ത് ചെയ്യണം? ബുദ്ധിയുള്ള ഒരു വ്യക്തി ഈ 3 എണ്ണത്തിനെ ഉപേക്ഷിക്കണം. കാരണം ഇവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കുന്നതാണ് ഇത് കാമവും, ക്രോധവും, ലോഭം. ഇത് 3ഉം നരകത്തിന്റെ കവാടങ്ങളാണ്. ബുദ്ധിയുള്ളവർ ഇതിനെ ഉപേക്ഷിക്കണം. കാരണം നമ്മളെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ് എന്ത്? ഈ കാമവും, ക്രോധവും, ലോഭവും. അസുര ജീവിതത്തിന്റെ ആരംഭം എങ്ങനെയെന്ന് ഇവിടെ വിവരിക്കുന്നു. കാമത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും. കഴിയാതെ വരുമ്പോൾ നമുക്ക് എന്ത് വരും? ക്രോധവും ലോഭവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും, ഈ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കും. സാധിക്കാതെ വരുമ്പോൾ നമുക്ക് ക്രോധം വേണ്ടും. പിന്നെ അതുപോലെ തന്നെ ലോഭം, നമുക്കത് വീണ്ടും വീണ്ടും കിട്ടണം എന്നുള്ളത് ഭൗതികമായ വസ്തുക്കളോടായ ലോഭം വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കും നമ്മുടെ. ഏതേർ വിമുക്ത കൗന്ദേയ തമോദൗരസ്ത്രീഭിർനരഃ ആചാര്യത്യാത്മനാ ശ്രേയ തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എന്ത് സാധിക്കും? പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? കാമക്രോധം, ലോഭം, ഈ 3 കാര്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുക. അപ്പൊ അതിനുശേഷം നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങള് അതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ക്രമേണ പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യം തന്നെ എന്തിൽ നിന്ന് മുക്തി നേടണം? കാമം, ക്രോധം, ലോഭത്തിൽ നിന്നും രക്ഷ നേടാനായിട്ട് ശ്രമിക്കണം. എത്രത്തോളം ഒരാള് കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാനായിട്ട് കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനും സാധിക്കും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. അപ്പൊ ആദ്യം തന്നെ എന്ത് വേണം? ഈ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. അത്രത്തോളം നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക അത്രത്തോളം നമ്മുടെ ജീവിതം എന്തായിക്കൊണ്ടിരിക്കും? പരിശുദ്ധമായിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് എന്ത് സാധിക്കും? ഈ വൈദിക സാഹിത്യത്തിലെ നിയമനിബന്ധനകളെല്ലാം അനുസരിച്ചുകൊണ്ട് നമുക്ക് ആ മനുഷ്യ ജീവിതത്തിന് ഈ നിബന്ധനകളും നമ്മൾ ആ ശാസ്ത്ര പ്രമാണങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ ആധ്യാത്മികമായിട്ട് ഉയരാനായിട്ട് സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധം വരെ നമുക്ക് എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തുറപ്പാണ്? വിജയം ഉറപ്പാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇതാണ് 3 ദ്വാരങ്ങളിലെ കാമ, ക്രോധ, ലോഭം. യാ ശാസ്ത്രാവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സാ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നതുക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാൻ സാധിക്കില്ല. ഇനി നേരെ മറിച്ച് ശാസ്ത്രവിധി പ്രകാരം ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങൾ കണക്കിലെടുക്കാത്തവർക്ക്, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലോ നേടാൻ സാധിക്കില്ല. അപ്പൊ ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുക. അവർക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത നേടാൻ സാധിക്കില്ല, പരമലക്ഷ്യപ്രാപ്തി നേടാൻ സാധിക്കില്ല, അവരുടെ ജീവിതത്തിലെ സുഖം പോലും അനുഭവിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അങ്ങനെയുള്ളവർക്കാണ് ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങള് കണക്കിലെടുക്കാത്തവർക്ക്, ശാസ്ത്രങ്ങളെ അനുസരിക്കാത്തവർക്ക്. ജീവിത പവിത്രീകരണമാണ് മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷ ഉദ്ദേശം. നിയമനിബന്ധനകളെ ലംഘിക്കുന്ന ഒരാൾ സ്വയം ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. യഥാർത്ഥ സുഖമെന്നത് അയാൾക്ക് അപ്രാപ്യവുമാണ്. അപ്പൊ ജീവിതത്തിന്റെ പവിത്രീകരണമാണ് എന്ത്? മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷമായ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം പവിത്രീകരിക്കുക എന്നുള്ളതാണ്. അത് സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനുമായിട്ട് കണക്ഷൻ ഉണ്ടാവണം. അത് സാധിക്കണം എങ്ങനെയാണ്? ഈ നിയമനിബന്ധനകളെ അനുസരിച്ച് പോകുക, ശാസ്ത്രങ്ങളെ അനുസരിച്ച് പോകുമ്പോഴാണ് നമുക്കത് സാധിക്കുന്നത്. അല്ലാത്തവർക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് പവിത്രീകരണവും നടക്കുന്നില്ല. യഥാർത്ഥ സുഖം എന്നത് അങ്ങനെയുള്ളവർക്ക് അപ്രാപ്യമായിരിക്കും. അതുകൊണ്ട് എന്ത് വേണം? തസ്മാശാസ്ത്രം പ്രമാണം തേ കർമ്മ കർത്തൂമിഹാർഹസി.
എന്തു ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് ധർമ്മശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് ഈ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഈ നിയമനിബന്ധനകളെല്ലാം പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ എന്ത് സാധിക്കും, ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ക്രമേണ ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിന്റെ എല്ലാ തരം വീഴ്ചകൾക്കും കാരണം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നതും. അപ്പൊ നമുക്ക് നമ്മളുടെ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന ആ പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം. അത് ഏറ്റവും വലിയൊരു അപരാധമാണത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിൽ നിന്ന് നമ്മൾ ആ ജ്ഞാനം തരുന്ന ഗ്രന്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായാക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നു. അപ്പൊ നമുക്ക് ഈ ദുഃഖങ്ങൾ ഉണ്ടാകുന്നതും എല്ലാത്തിനും കാരണം എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം തരുന്ന ശാസ്ത്രങ്ങളോടുള്ള വെറുപ്പ്. അതാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും ദുഃഖങ്ങൾക്കും എല്ലാം കാരണം. ശരിക്കും ഉചിതനും ഒരു വിശ്വാസിനുമായ ഒരു ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരാൻ കഴിയും. അതോടെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നത് എങ്ങനെയാണ്, ഒരു സത്യം കണ്ടറിഞ്ഞ വ്യക്തി, ഗുരു, ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായിട്ട് സ്വീകരിക്കുക. ആ ഗുരുവിൽ നിന്ന് നമുക്ക് ജ്ഞാനം നേടാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പതുക്കെ നമുക്ക് ആ ഉത്കൃഷ്ടമായ പദവിയിലേക്ക് ഉയരാനും നമ്മുടെ ജീവിതം വിജയം കൈവരിക്കാനും നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദിക്ക് ജയ. ശ്രീല പ്രഭുപാദിക്ക് ജയ. ഗുരുദേവ്ക്ക് ജയ. നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ. അപ്പൊ അതിലുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നല്ലേ. ദിവ്യപ്രകൃതിയിൽ അനുഗ്രഹീതരായ ദൈവിക ഗുണങ്ങൾ, അവർക്കുള്ള ദൈവിക ഗുണങ്ങൾ ഏതൊക്കെയാണ്? അസ്തിത്വത്തിന്റെ ശുദ്ധി, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, മോഹമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ സർവ്വചാരത്തോടും കാരുണ്യം, മോഹമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗര്യം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദൈവപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവത്തിലുള്ള ഗുണമാണ്. 26 ഗുണങ്ങൾ അല്ലെ ഈ ബുക്കിൽ കറക്റ്റ് ആയിട്ടുണ്ട്. 26 ഗുണങ്ങളാണ് പറയുന്നത്, 1 മുതൽ 3 വരെയുള്ള ശ്ലോകം. ലോകത്തിലെ എല്ലാ സൃഷ്ടികളിലും ഉൾപ്പെടുന്ന 2 വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ആസുരികവും ദൈവികവുമായിട്ടുള്ള 2 എണ്ണം. 2 തരം ശുചിത്വം ഏതൊക്കെയാണ്? ആന്തരിക ശുചിത്വം, ബാഹ്യ ശുചിത്വം. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും സാക്ഷി ആരാണ്? പരമാത്മാവ്. നരകത്തിന്റെ 3 കവാടങ്ങൾ. എങ്ങനെയുള്ളവർക്കാണ് പരിപൂർണതയും ലക്ഷ്യപ്രാപ്തിയും സുഖമോ നേടാൻ സാധിക്കാത്തത്? എങ്ങനെയുള്ളവർക്ക് എനിക്ക് മനസ്സിലായില്ല. എന്ത്? ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർ. അതായത് ശാസ്ത്രങ്ങൾ അനുസരിക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവർക്ക് അല്ലെ, ശാസ്ത്രത്തിൽ പറയുന്നത് കേൾക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവർക്ക് പരമലക്ഷ്യപ്രാപ്തി സുഖം നേടാൻ സാധിക്കില്ല. യമനിയമങ്ങൾ ഏതൊക്കെയാണ്? Non-veg eating, illicit sex, then one more. ഒരെണ്ണം കൂടി ഉണ്ട്, മറന്നുപോയി. അതായത് ഒന്നാമത്തത്
മത്സ്യം, മാംസം, മുട്ട ഇത് ഒഴിവാക്കുക. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഒഴിവാക്കുക. പിന്നെ വന്നിട്ട് ചൂതാട്ടം ഒഴിവാക്കുക. പിന്നെ അവിഹിതമായ ബന്ധങ്ങൾ. 4 കാര്യങ്ങൾ ഏതൊക്കെയാണ്? മത്സ്യം, മാംസം, മുട്ട ഇത് ഒഴിവാക്കുക. ഉള്ളി, വെളുത്തുള്ളി, ചായ, കാപ്പി ഒഴിവാക്കുക. പിന്നെ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങള്, ലഹരി ഒഴിവാക്കുക. ലഹരി പദാർത്ഥങ്ങള്, ഒഴിവാക്കുക. ചൂതാട്ടം ഒഴിവാക്കുക. ഇതൊക്കെയാണ് പറയുന്നത് യമനിയമങ്ങൾ എന്ന് പറയുന്നത്. ഇത് 4 തൂണുകളാണ്, ധർമ്മത്തിന്റെ 4 തൂണുകളാണിത്. ഇതിൽ ഏതെങ്കിലും ഒരു തൂണ് ഒരെണ്ണം വിട്ട തൂണ് എന്തായി? ധർമ്മം ചെരിഞ്ഞു. ഈ 4 കൂടി വന്നാലേ കറക്റ്റ് ആവുള്ളത്. മനുഷ്യ സമൂഹത്തിൽ എല്ലാതരം വീഴ്ചകൾക്കും കാരണം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ് അല്ലെ? ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോട്. ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ജീവിതത്തിന്റെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്? ഉചിതനും വിശ്വാസനുമായി ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടി ലഭിക്കുന്നവർക്ക് വിദ്യ കൈവരിക്കാൻ സാധിക്കും. ഉചിതനും വിശ്വാസിയുമായ ആധ്യാത്മ ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ഉണ്ടല്ലോ ചോറ് കേട്ടില്ലത്? അപ്പൊ നമുക്കൊരു ഉചിതനായിട്ടുള്ള ഒരു ഗുരുവിന്റെ സഹായത്തോടെ അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടി പറഞ്ഞേ. വിശ്വാസിയുമായ ആധ്യാത്മ ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്നു ആൾക്കല്ലേ? ഉചിതനും വിശ്വാസനുമായ ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടി ലഭിക്കുന്ന ആൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ഇനി അതില് ഒരു സ്ലൈഡിലൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു നമ്മള്. എന്താണ്? 10 നിയമങ്ങൾ പാലിക്കാന്നും പറഞ്ഞിട്ട്. കണ്ടോ? ഓർമ്മയുണ്ടോ? അതുകൂടി പറഞ്ഞുതരാം. ബുക്കിലില്ല. നമ്മുടെ ജീവിതത്തില്, നമ്മുടെ സമൂഹത്തില്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള 10 നിയമങ്ങളാണ്. നോട്ട് ചെയ്തോളാം. 1 അഹിംസ, സത്യം. പിന്നെ വന്നിട്ട് അസ്തേയം എന്ന് പറയും. അതായത് മറ്റുള്ളവരുടെ ധനം അല്ലെങ്കിൽ വസ്തുക്കള് അതൊക്കെ നമ്മൾ ആഗ്രഹിക്കാതിരിക്കുക, മോഷ്ടിക്കാതിരിക്കുക, അല്ലെങ്കിൽ കൈവശപ്പെടുത്താതിരിക്കുക. അതിനെ പറയുന്നതാണ് അസ്തേയം. എന്താണ് അസ്തേയം? അക്തേയം? അസ്തേയം. പിന്നെ ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് നമ്മള് എന്താ പറയാ, ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും നമ്മൾ ആ മാന്യത പുലർത്താൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ നമ്മൾ നിൽക്കേണ്ടത് അതേ രീതിയിൽ ജീവിക്കുക. പിന്നെ അപരിഗ്രഹം എന്ന് പറഞ്ഞാല് നോൺ പൊസസീവ്നെസ്, അതായത് ആവശ്യത്തിലധികം വസ്തുക്കൾ ശേഖരിച്ചു വെക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ലാഭേച്ഛയ്ക്ക് വേണ്ടിയിട്ട് എന്താ പറയുക ലളിതമായ ജീവിതം നയിക്കുക. അതൊക്കെ വരുന്നതാണ് അപരിഗ്രഹം. നമുക്ക് ആവശ്യത്തിന് മാത്രം നമ്മൾ ഉപയോഗിക്കാന്ന് മാത്രം, അല്ലാതെ കൂടുതൽ നമ്മൾ ശേഖരിച്ചു വെക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അടുത്തത് 6-മത്തത് ക്ഷമ. 7-മത്തത് ധൃതി. ധൃതി എന്ന് വെച്ചാല് നമുക്ക് പ്രതിസന്ധികളൊക്കെ വന്നു കഴിഞ്ഞാൽ തളരാതെ മുന്നോട്ട് പോകാനുള്ള ഒരു മനോബലം ഉണ്ടാക്കുക. അതാണ് ധൃതി എന്ന് പറയുന്നത്. പിന്നെ ദയ, മറ്റുള്ളവരുടെ ദുഃഖത്തില് അലിവുണ്ടാകുക, സഹായിക്കാൻ സന്നദ്ധരാകുകയൊക്കെയാണ് ദയ. പിന്നെ ആർജവം, അതായത് കാപ്പട്യം ഇല്ലാതെ പെരുമാറുക എപ്പോഴും, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടിരിക്കുക, അതാണ്. പിന്നെ മിതാഹാരം, ഭക്ഷണക്രമത്തിലും എന്ത് ചെയ്യണം? അച്ചടക്കം പാലിക്കുക. ഇത് നമ്മൾ വ്യക്തിപരമായിട്ട് നമുക്ക് സമാധാനം ഉണ്ടാകാനും ലോകത്തിന് സമാധാനം ഉണ്ടാകാനും സമൂഹത്തിന് സമാധാനം ഉണ്ടാകാനും നമ്മൾ ഓരോരുത്തരും പാലിക്കേണ്ടതാണ് ഈ 10 കാര്യങ്ങൾ. ഒന്നുകൂടെ പറയാമോ? അസ്തേയത്തിന്റെ മീനിങ് ഒന്നുകൂടെ പറയണേ. ഏത് അസ്തേയം? മാതാജി ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് ഒന്നുകൂടി പറയാം. അഹിംസ, സത്യം, അസ്തേയം. അസ്തേയം എന്ന് വെച്ചാല് അന്യന്റെ ധനമോ വസ്തുക്കളോ അവകാശങ്ങളൊന്നും മോഷ്ടിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിനെ നമ്മള് എന്താ പറയാ അധികാരപ്പെടുത്താൻ ശ്രമിക്കില്ലേ, അതാണ് അസ്തേയം എന്ന് പറയുന്നത്. പിന്നെ 4-മത്തത് ബ്രഹ്മചര്യം. 5-മത്തത് അപരിഗ്രഹം. അപരിഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ ശേഖരിച്ചു വെക്കുന്നത്. പിന്നെ 6-മത്തത് ക്ഷമ.
7 ധൃതി, 8 ദയ, 9 ആർജവം. ആർജവം എന്ന് വെച്ചാല് നമ്മള് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് പെരുമാറുന്നത്. മിതാഹാരം, അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതെ, അതാണ് മിതമായിട്ടുള്ള രീതിയിൽ ആഹാരം കഴിക്കുക. ഈ 10 കാര്യങ്ങള്. ഈ 10 കാര്യങ്ങൾ എന്താണ്? എന്തായിരിക്കും ഈ 10 കാര്യങ്ങള്? അഹിംസ, സത്യം, നമുക്ക് ആശ്ചര്യം, ലോകത്തിന് വേണ്ടി സമാധാനം നിയമങ്ങൾ. നമുക്ക് സമാധാനം വേണ്ട ഉണ്ടാവാനും ലോകത്തിന് സമാധാനം ഉണ്ടാവാനും മറ്റുള്ളവർക്ക് സമൂഹത്തിന് സമാധാനം സമാധാനം ഉണ്ടാവാനും ചെയ്യേണ്ടതാണിത്. 10 നിയമങ്ങൾ അല്ലേ? 10 നിയമങ്ങള്. യമനിയമങ്ങളാണോ മാതാജി, അതോ വെറും നിയമങ്ങളാണോ? നിയമം വേറെ പറഞ്ഞില്ലേ? നിയമങ്ങളല്ല, അത് വേറെ.